ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇറഗുലർ പീരിയഡ്സ് ഫേസ് ചെയ്യുന്ന സ്ത്രീകളിൽ പ്രഗ്നൻ്റ് ആകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. ചിലർക്ക് പീരിയഡ്സ് കറക്റ്റ് ഒരു റെഗുലർ ഇൻ്റർവൽ അനുസരിച്ചിട്ടായിരിക്കും മെൻസ്ട്രൽ സൈക്കിള് പോകുന്നത്. മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു മാസം എന്നാണോ പീരീഡ് ആകുന്നത് അത് മുതൽ നെക്സ്റ്റ് മന്ത് പീരീഡ് ആകുന്ന ഡേറ്റ് വരെയുള്ള ഗ്യാപ്പിനാണ് മെൻസ്ട്രൽ സൈക്കിൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിലരിൽ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു 28 days, 21 days, 23 days, അങ്ങനെ ഒരു കറക്റ്റ് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ടൈം ഉണ്ടാകും. അതായത് ഈ മന്ത് ഇപ്പോൾ 26th ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് 26th, അല്ലെങ്കിൽ 24, 25, അങ്ങനെ ഒരു അധികം ഗ്യാപ്പില്ലാതെ ആ ഒരു ഡേറ്റിന് തന്നെ കൊള്ളിച്ചുകൊണ്ട് പീരീഡ് ആകും. അങ്ങനെയുള്ളവർക്കൊക്കെ നോർമലായിട്ടുള്ള റെഗുലർ പീരീഡാണ്. പക്ഷേ ചിലവരിൽ ഇറഗുലർ പീരീഡ് വരാറുണ്ട്. ഇറഗുലർ പീരീഡ് എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ പീരീഡ് 21 days കുറവും 36 days കൂടുതലുമായിട്ട് നീണ്ടുപോയി കഴിഞ്ഞാൽ അതിനെയാണ് ഇറഗുലർ പീരീഡ്സ് എന്ന് പറയുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, 21 days കുറവ്, അതായത് ഒരു പീരീഡ് ഡേറ്റ് ആയി 21 days തികയുന്നതിന് മുൻപ് തന്നെ അടുത്ത പീരീഡ് ആവുക, അതല്ലെങ്കിൽ ഒരു ദിവസം പീരീഡായി 36 days കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത പീരീഡ് ആകുക, ഇതാണ് ഇറഗുലർ പീരീഡ് എന്ന് പറയുന്നത്. ഇനി ഇറഗുലർ പീരീഡിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിലുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസസ്, അതായത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആകാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഈ ഈസ്ട്രജൻ അതുപോലെ പ്രൊജസ്ട്രോൺ ഹോർമോൺസിൽ വരുന്ന ഇംബാലൻസ്, അതുപോലെ PCOD ഉണ്ടാവുക, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന റാപ്പിഡ് ആയിട്ടുള്ള വെയ്റ്റ് ഗെയിൻ അല്ലെങ്കിൽ വെയ്റ്റ് ലോസ്, അതുപോലെ വിശപ്പില്ലായ്മ, സ്ട്രെസ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഡിസോർഡേഴ്സ്, എക്സ്ട്രീമായിട്ട് ചെയ്യുന്ന എക്സസൈസ്, പിന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരിൽ പീരീഡ്സ് കറക്റ്റ് ആവുന്നില്ല. പക്ഷേ ആ ഒരു കാരണം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാരണങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാം തന്നെ ഒരുവിധം നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ PCOD എന്ന് പറയുമ്പോൾ അതറിയാം, ഹോർമോണിലുണ്ടാകുന്ന ചേഞ്ചസ് ആണ് ഈ PCODക്കും അതുപോലെ നമ്മളുടെ റാപ്പിഡായിട്ടുള്ള വെയ്റ്റ് ഗെയിനും വെയ്റ്റ് ലോസിനും ഒക്കെ കാരണമാകുന്നത്. പിന്നെ സ്ട്രെസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇറഗുലർ ആയിട്ടുള്ള പീരീഡ് ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയെല്ലാമാണ്. ഈ ഇറഗുലർ പീരീഡ് നമുക്ക് പിന്നെ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 36 days ഒക്കെ കഴിഞ്ഞിട്ട് പീരീഡ് ആകുമ്പോഴേക്കും ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാകും, അതുപോലെ ബ്ലീഡിങ്ങിലെ കളറിലെ വ്യത്യാസം ഉണ്ടാകും, നല്ല പെയിൻ ഉണ്ടാകും, അതുപോലെ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാകും, മൂഡ് ചേഞ്ചസ് വരും, ഭയങ്കര ദേഷ്യം, സങ്കടം, അങ്ങനെയുള്ള ഓരോ അവസ്ഥകളുണ്ടാകും. ഇതെല്ലാം നിങ്ങൾക്ക് ഇറഗുലർ പീരീഡ് ആകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അത് മാത്രമല്ല കേട്ടോ, ചിലർക്ക് ഇത് എല്ലാ സിംറ്റംസും നോർമൽ പീരീഡ് ആകുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് പീരീഡ് ഡേറ്റിലെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ ഇങ്ങനെ ഇറഗുലർ പീരീഡ് ആകുന്നതെങ്കിൽ, ഈ എല്ലാ ലക്ഷണങ്ങളെല്ലാം അപ്പോഴാണ് കണ്ടു തുടങ്ങുന്നതെങ്കിൽ, അത് സൂചിപ്പിക്കുന്നത് ഇറഗുലർ പീരീഡ്സിനെയാണ്. ഇനി ഇറഗുലർ പീരീഡ്സ് എങ്ങനെയാണ് പ്രഗ്നൻസിയെ അഫക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു, ഇറഗുലർ പീരീഡ്സ് എന്ന് പറയുമ്പോൾ 21 days കുറവും 36 days കൂടുതലുമായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഇറഗുലർ പീരീഡ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും കറക്റ്റായിട്ടുള്ള ഒരു, എന്താ പറയുക, ആ എഗ്ഗ് ഓവറിൽ നിന്ന് കറക്റ്റായിട്ട് പുറത്ത് വരാതിരിക്കും. ഒരു ഫ്ലക്ച്വേഷൻ, ആ ഇന്ന ദിവസത്തിനുള്ളിൽ ഓവുലേഷൻ നടക്കില്ല, അല്ലെങ്കിൽ ഇപ്പോൾ 15 days എന്നൊക്കെ പറഞ്ഞ് പീരീഡ് ഗ്യാപ്പ് വരുമ്പോഴേക്കും നമുക്കറിയാം അവിടെ ഓവുലേഷൻ നടക്കാനുള്ള സമയമൊക്കെ കുറയുന്നു. അതുപോലെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ എഗ്ഗ് പുറത്തേക്ക് വരാതിരിക്കുന്നു. ഇങ്ങനെ പുറത്തേക്ക് വരാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിക്കാൻ പറ്റാതെ വരികയും അങ്ങനെ നിങ്ങൾക്ക് പ്രഗ്നൻസിക്ക് ഡിലേ വരികയും ചെയ്യുന്നു. ഇനി അടുത്തത് ഈ ഇറഗുലർ പീരീഡ് വെച്ച് പ്രഗ്നൻ്റ് ആകാനായിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടാണ്.
ഇറഗുലർ പീരീഡ് നിങ്ങൾക്ക് കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഗൈനിക്കിനെ പോയി കാണണം. ഗൈനിക്കിനെ പോയി കണ്ടിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെ ഏത് ഹോർമോണിൻ്റെ ബുദ്ധിമുട്ടാണുള്ളത്, പി സി ഒ ഡി ഉണ്ടോ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ, തൈറോയിഡ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് അത് ചികിത്സിച്ച് ഭേദമാക്കിയതിന് ശേഷം ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് പാർട്ടായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. ഇറഗുലർ പീരീഡ്സ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഗൈനിക്കിനെ പോയി കാണണം. അടുത്തത്, ഗൈനിക്കിനെ പോയി കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓവുലേഷൻ ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഓവുലേഷൻ ഡേറ്റ് ഇറഗുലർ പീരീഡ്സിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് വളരെ ഡിഫിക്കൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിന് മുമ്പ് ഒരു ഓവുലേഷൻ്റെ സിംപ്റ്റംസ് എന്തൊക്കെയാണെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ സിംറ്റംസ് ഒന്ന് കണ്ടു നോക്കണം. ഓവുലേഷൻ്റെ സമയത്ത് നമുക്കുണ്ടാകുന്ന ബോഡി ടെമ്പറേച്ചറിൽ വരുന്ന വ്യത്യാസം, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്താ പറയുക, നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന ഓരോ സിംറ്റംസ് ഉണ്ട്, നമ്മളുടെ വജൈനയിൽ നിന്ന് വരേണ്ട ഡിസ്ചാർജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ചിലർക്ക് മൈൽഡ് ആയിട്ടുള്ള ഒരു സ്പോട്ടിംഗ് ഉണ്ടാകും. ഇതെല്ലാം ഓവുലേഷൻ നടക്കുന്നതിൻ്റെ സിംറ്റംസ് ആണ്. നിങ്ങൾ ഈ സിംറ്റംസ് എല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഓവുലേഷൻ കിറ്റ് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ടാകും. ഈ ഓവുലേഷൻ കിറ്റ് വാങ്ങി നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അങ്ങനെയുള്ള സമയത്ത് ഇൻ്റർകോഴ്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും, പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകാനായിട്ട് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഇറഗുലർ പീരീഡ്സ് ആണെങ്കിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം നിങ്ങൾ ആ അത് പി സി ഒ ഡി ആണെങ്കിൽ ആ പി സി ഒ ഡി, അല്ലെങ്കിൽ തൈറോയിഡ് ആണെങ്കിൽ തൈറോയിഡ്, അതിന് മെഡിസിൻ കഴിച്ചു കഴിയുമ്പോഴേക്കും ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കഴിഞ്ഞുകഴിഞ്ഞാൽ പീരീഡ് കറക്റ്റായിട്ട് നോർമലാകും. അതോടൊപ്പം തന്നെ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസും കൂടി നിങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇറഗുലർ പീരീഡ്സ് ആണെങ്കിലും ആ ഇറഗുലർ പീരീഡ്സിനെ റിക്കവറി ചെയ്ത് പ്രഗ്നൻ്റ് ആകാനായിട്ട് എളുപ്പം സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് തന്നെ ഒരു ഗൈനക്കിനെ പോയി കാണുക എന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഏരിയയിൽ പ്രത്യേകം ചോദിക്കുക. ഓക്കെ, അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി കാണാം. ബൈ.